ഹായ് ഓൾ, വെൽക്കം ടു മൈ ചാനൽ. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ പെട്ടെന്ന് തന്നെ സബ്സ്ക്രൈബ് ചെയ്യണം, ബെൽ ബട്ടൺ പ്രസ് ചെയ്യണം, ലൈക്ക് ചെയ്യണം. ഗ്രീൻ പീസും പ്രൗൺസും കൂടെ നമുക്കിന്നൊരു വട ഉണ്ടാക്കി നോക്കിയാലോ? എല്ലാവരും ഉണ്ടാക്കി നോക്കണം, നല്ല ടേസ്റ്റി ഉള്ള ഒരു റെസിപ്പിയാണ്. ഫസ്റ്റ് നമുക്ക് പ്രോൺസ് സിമ്പിൾ മാരിനേറ്റ് ചെയ്ത് വെക്കാം. അതിനാവശ്യമായി മുളക് പൊടി, മഞ്ഞൾപ്പൊടി, പിന്നെ ആവശ്യത്തിന് ഉപ്പ്, ഇത് മൂന്നും ഇട്ട് സിമ്പിളായിട്ട് മാരിനേറ്റ് ചെയ്ത് വെക്കാം. നമുക്ക് ഗ്രീൻ പീസ് ഒന്ന് ഗ്രൈൻഡ് ചെയ്തിട്ടെടുക്കാം. ഗ്രീൻ പീസ് കുതിർത്തിയിട്ട് കഴുകി അതിലേക്ക് ഇട്ടതാണേ. നമുക്കതിലേക്ക് ചെറിയ ജീരകം ആഡ് ചെയ്യാം. ചെറിയ ജീരകം എന്ന് വെച്ചാൽ നല്ല ജീരകം എന്നൊക്കെ പലരും പറയാറുണ്ട്. നമുക്ക് അതിലേക്ക് ഇഞ്ചി ആവശ്യമാണ്. ഇഞ്ചി ആഡ് ചെയ്ത് കൊടുക്കുക. ഇഞ്ചി ഡയറക്റ്റ് തന്നെ ഇട്ട് കൊടുത്താൽ മതി, ചെറിയ പീസാക്കിയിട്ട്. പിന്നെ പച്ചമുളക് ഇടുക, പുതിനയില, ഇത് നമുക്ക് ഗ്രൈൻഡ് ചെയ്തിട്ട് മാറ്റി വെക്കാം. ഇനി നമുക്ക് മാരിനേറ്റ് ചെയ്ത പ്രോൺസ് ഒന്ന് ഫ്രൈ ചെയ്തിട്ടെടുക്കാം. അതിന് കുറച്ച് ഓയിൽ ഒഴിച്ച് പ്രോൺസ് ഒന്ന് നമുക്ക് ഫ്രൈ ചെയ്തിട്ട് മാറ്റി വെക്കാം. എണ്ണ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. നമുക്ക് അരച്ച് വെച്ച ഗ്രീൻ പീസ് അതിലേക്ക് ചെമ്മീൻ ആഡ് ചെയ്ത് കൊടുക്കാം. ചെമ്മീൻ ഞാൻ ജസ്റ്റ് പീസാക്കി വെച്ചിട്ടുണ്ട്. ഒന്ന് മുഴുവനായിട്ട് കടിക്കുന്ന രീതിയിൽ വേണ്ട, വടക്കാകുമ്പോൾ ഇങ്ങനെ പീസാക്കി ഇട്ടാലാണ് നല്ലത്. അത് ഷേപ്പ് ചെയ്യാനൊക്കെ ഈസിയാണ്. നമുക്കതിലേക്ക് വെളുത്തുള്ളി, ചതുക്കി വെച്ച വെളുത്തുള്ളിയും അതുപോലെ ഉള്ളിയും കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. പിന്നെ വടയിലുള്ളൊരു സീക്രട്ട് ഇൻഗ്രീഡിയൻസ് ആണ് അജ്വൈൻ. അജ്വൈൻ സീഡ് നിങ്ങൾക്ക് അറിയായിരിക്കും. അയമോദകം എന്നൊക്കെയാണ് മലയാളത്തിൽ പറയാം. ഇതിട്ട് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാണ് വടക്ക് ഉണ്ടാവുക. പിന്നെ നമുക്ക് വേണ്ടുന്നത് ചില്ലി ഫ്ലേക്സ് ആണ്. അത് നിങ്ങളെ എരിവിനനുസരിച്ച് ചേർക്കാം കേട്ടോ. ഇനി നമുക്കിതൊന്ന് മിക്സ് ചെയ്തിട്ടെടുക്കണം. സ്പൂൺ കൊണ്ട് ഞാൻ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുന്നുണ്ട്. എന്നിട്ട് നമുക്ക് ഉപ്പ് ഞാൻ ഇട്ടിട്ടില്ല, അതൊന്ന് നോക്കിയിട്ട് നമുക്ക് ഇടാം. കാരണം ഓൾറെഡി ചെമ്മീനിൽ ഞാൻ ഉപ്പിട്ടതാണ്. അപ്പോൾ ഒന്ന് ഉപ്പ് നെക്സ്റ്റ് നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് കുഴച്ച് നമുക്ക് വടക്ക് ആവശ്യമായിട്ട് ഓരോ ബോൾസാക്കി കൈമേലിട്ട് പരത്തിയിട്ട് എണ്ണയിലോട്ടേക്ക് ഇട്ടാൽ മതി. കടായിൽ എണ്ണ ഒഴിച്ച് ചൂടായിട്ടുണ്ട്. നമുക്ക് ഓരോ ബോൾസാക്കി അതിലേക്ക് ഇട്ട് കൊടുക്കാം. കയ്യിലിട്ടിട്ട് ഒന്ന് നന്നായിട്ട് പ്രസ് ചെയ്ത് കൊടുക്കാം. അധികം കട്ടി വേണ്ട കേട്ടോ. കട്ടി ഉണ്ടായാലും ഉള്ളൊരു വേവാത്ത പോലെ ഉണ്ടാവാം. ഈ ഒരു കുറച്ച് തിന്നാകുമ്പോൾ നല്ല ക്രിസ്പി ആയിട്ട് കിട്ടുകയും ചെയ്യും.
ഒന്ന് തിരിച്ചിട്ട് കൊടുക്കാം. നന്നായിട്ട് മുരിഞ്ഞ് വന്നിട്ടുണ്ട്. നമുക്കത് കോരിയെടുക്കാം. നിങ്ങളെല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. നല്ല സിമ്പിൾ റെസിപ്പിയാണ്, ടേസ്റ്റിയുമാണ്. പ്ലീസ് സബ്സ്ക്രൈബ്. താങ്ക് യു ഫോർ വാച്ചിങ്.